കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇപ്പൊ ലൈവ് ആയിട്ടുണ്ടേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. വോയിസ് ക്ലിയർ ആണല്ലോ അല്ലേ മാതാജി, പ്രഭുജി? ഹരേ, കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? കേൾക്കുന്നുണ്ട്. ഓക്കെ. പക്ഷെ മാതാജിയുടെ സൗണ്ടിനൊരു വ്യത്യാസമുണ്ട്. എൻ്റെ ജലദോഷം വല്ലതും? സൗണ്ട് അടഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ട്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിധം ത്വം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമോ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൻ്റെ ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉപദേശാമൃതത്തിലെ അവസാനത്തെ ഭാഗങ്ങളിലേക്ക് കടക്കുന്നു. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ഹരേ കൃഷ്ണ. അപ്പോൾ നമ്മൾ ഉപദേശാമൃതത്തിൽ 1 തൊട്ട് 7 വരെയുള്ള ശ്ലോകങ്ങൾ വൈദ്യസാധനാ ഭക്തി, 8ാമത്തത് രാഗാനുഗ സാധനാ ഭക്തി, 9 തൊട്ട് 11 വരെ ഭാവഭക്തി, പ്രേമഭക്തി. ഇന്നലെ നമ്മൾ 11ാമത്തെ ശ്ലോകം കണ്ടു അല്ലേ? അല്ല, 10ാമത്തെ ശ്ലോകം. 9ാമത്തെ ശ്ലോകത്തിൽ ഓരോ സ്ഥലത്തിൻ്റെ ശ്രേണി പറഞ്ഞു. അപ്പോൾ ആ ശ്രേണി ഒന്ന് പറയാമോ? 9ാമത്തെ ശ്ലോകത്തിൽ കണ്ട ശ്രേണി. പറഞ്ഞു. വൈകുണ്ഠം അല്ലേ മധുര പറയണ്ടേ? അത് തന്നെ, കറക്റ്റ്. വൈകുണ്ഠത്തെക്കാട്ടില് ശ്രേഷ്ഠമാണ് മധുര. മധുരയെക്കാട്ടില് ശ്രേഷ്ഠമാണ് വൃന്ദാവനം. വൃന്ദാവനത്തെക്കാട്ടിലും ശ്രേഷ്ഠമാണ് ഗോവർദ്ധനം. ഗോവർദ്ധനെക്കാട്ടിലും ശ്രേഷ്ഠമാണ് രാധാകുണ്ട്. ഇത് ഓരോന്നിന്റെ റീസണും കൂടെ നമ്മൾ കണ്ടു അല്ലെ? എന്തുകൊണ്ടാണ് മധുര ശ്രേഷ്ഠം എന്ന് പറയാൻ കാരണം? ഭഗവാന്റെ ജന്മം എടുത്തത്, ഭഗവാൻ ജനിച്ചത് അവിടെയാണ്. ജനിച്ചതുകൊണ്ട്. പിന്നെ എന്തുകൊണ്ട് മധുരയേക്കാൾ ശ്രേഷ്ഠം വൃന്ദാവനം? ബാല്യലീലകൾ. അതെ. പിന്നെ ഗോവർദ്ധനം കളിക്കുന്നതും രാധാറാണിയുടെ സ്നേഹവിനോദങ്ങളിൽ ഏർപ്പെടുന്നതും ഗോവർദ്ധനത്തിലാണ്.
നമ്മൾ 3 റീസൺ ഉണ്ട് എന്തുകൊണ്ട് ഗോവർദ്ധന ഉയർന്നത്. ഒന്ന്, ഭഗവാന്റെ കൈകൊണ്ട് ഉയർത്തപ്പെട്ടതാണ് അല്ലേ. ഇന്ദ്രന്റെ മഴ പെയ്യിപ്പിച്ചപ്പോൾ ഭഗവാന്റെ കൈകൊണ്ട് ഉയർത്തിയതാണ്. പിന്നെ ഗോപന്മാരുമായിട്ട് കളിക്കുന്നതും പശുക്കളെ മേച്ച് നടന്നതും അവിടാണ്. പിന്നെ രാധാറാണിയുമായിട്ടുള്ള രാധാറാണിയെ കാണാനും സ്നേഹവിനിമയങ്ങൾ നടന്നത് ഗോവർദ്ധന. ഇനി ഗോവർദ്ധനത്തെക്കാൾ ഏറ്റവും ഉയർന്നതാണ് രാധാകുണ്ഡം. രാധാകുണ്ഡം എന്ന് പറഞ്ഞാൽ രാധാറാണിയുടെ പ്രേമമാണ് അല്ലെ, ഭഗവാനോടുള്ള പ്രേമമാണ്. കൃഷ്ണപ്രേമം നിറഞ്ഞിരിക്കുകയാണ് രാധാകുണ്ഡം. ഇനി നമ്മൾ 10ാമത്തെ ശ്ലോകത്തിൽ കാണുന്നത് ഭക്തന്മാരുടെ ഇടയിലുള്ള ശ്രേണിയാണ് നമ്മൾ കണ്ടത്. അപ്പൊ ഭക്തന്മാരുടെ ഇടയിലുള്ള ശ്രേണിയിൽ നമ്മൾ കണ്ടു ആദ്യം കർമ്മികളെക്കാൾ ശ്രേഷ്ഠമാണ് ജ്ഞാനി, ജ്ഞാനിയേക്കാൾ ശ്രേഷ്ഠമാണ് ഭക്തർ. ഇനി ഭക്തരിലും ഗ്രഡേഷൻസ് ഉണ്ട്. ശുദ്ധ ഭക്തരിൽ, പ്രേമഭക്തിയിൽ എത്തിയവരിൽ തന്നെ ഉയർന്നത് ആരാന്ന് നമ്മൾ ഇനി കാണും. അപ്പോൾ ഇവിടെ കർമ്മിയുടെ താഴെ വരുന്നവരാരായിരിക്കും? വികർമ്മികളാണ് അല്ലേ. അവര് വേദങ്ങളൊന്നും അനുസരിക്കില്ല, താഴ്ന്ന തരം ജീവിത മാർഗമാണ് സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അവര് താഴ്ന്ന യോനിയിലേക്ക് പോകുന്നു, ഗുരുക്കന്മാരെ വിലമതിക്കുന്നില്ല, ജീവിത ലക്ഷ്യം തന്നെ പരാജയപ്പെടുന്നു. എന്നാൽ അവരെക്കാൾ ഉയർന്നതാണ് കർമ്മികൾ. കാരണം കർമ്മികള് വേദങ്ങൾ അനുസരിക്കുന്നുണ്ട്, പക്ഷെ അവരുടെ പ്രശ്നം എന്താണ്? ഫലം പ്രതീക്ഷിച്ചാണ് കർമ്മം ചെയ്യുന്നത്. അപ്പൊ ഈ ഫലം പ്രതീക്ഷിച്ച് കർമ്മം ചെയ്യുമ്പോൾ അവർ ഉപരിലോകങ്ങളിൽ പോകാൻ ആഗ്രഹിക്കും. പക്ഷെ ഉപരിലോകങ്ങളിൽ പോയാലും ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി, വീണ്ടും ഭൂമിയിലേക്ക് ജനിക്കേണ്ടി വരും, മർത്യലോകത്തിലേക്ക് മടങ്ങേണ്ടി വരും. എന്നാൽ അകർമ്മികൾ എന്ന് പറയുന്നത് ഭക്തന്മാരാണ്. ഭക്തന്മാര് കൃഷ്ണനോടുള്ള ഭക്തിയുത സേവനത്തിന്റെ വേദിയിൽ വന്നിരിക്കുന്നു. ഫലവത്തായ പ്രവർത്തനത്തെ ബന്ധിപ്പിക്കുന്നതും പുനർജന്മത്തെ അർത്ഥമാക്കുന്നതും അറിയുന്നവരാണ്. എന്താണ് ബന്ധനത്തിനാക്കുന്നത്? അതുകൊണ്ട് പുണ്യവും ചെയ്യണില്ല, പാപവും ചെയ്യണില്ല, ഭക്തിയുത സേവനം, ഭഗവത് സേവനം മാത്രം ചെയ്യും. തൻ്റെ ഫലം പ്രതീക്ഷിച്ച് സ്വന്തമായിട്ട് ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടിയല്ല അവർ പ്രവർത്തിക്കുന്നത്, ഭഗവാനെ സേവിക്കാൻ, ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി പ്രവർത്തിക്കുന്നതാണ് അകർമ്മി. അപ്പൊ നമ്മള് 100ാമത്തെ പേജിലല്ലേ, പേജ് നമ്പർ 2ാമത്തെ പാരയാണ് ഇനി വായിക്കാനുള്ളത്. അപ്പൊ ഇവിടെ ഇതുവരെയുള്ള പാരഗ്രാഫിൽ നമ്മൾ വികർമ്മികളെ പറഞ്ഞു, കർമ്മികളെ പറഞ്ഞു. ഇനി പറയാൻ പോകുന്നത് ജ്ഞാനികളെ കുറിച്ചാണ് പറയുന്നത് അല്ലേ. നമ്മൾ കർമ്മിയെക്കാളും ഉയർന്നതാണ് ജ്ഞാനി. അപ്പൊ ജ്ഞാനിയെ കുറിച്ച് അടുത്ത പാരഗ്രാഫിൽ പറയുന്നു. അത് ആരെങ്കിലും ഒന്ന് വായിക്കാമോ? ഹരേ കൃഷ്ണ. ആരാണ്? സുഭാഷിണി മാതാജി. വായിച്ചു. ആകയാൽ ആത്മതത്വം അറിയുന്നതിനുള്ള വ്യഗ്രത എല്ലാവരും പുലർത്തേണ്ടതാണ്. ശരീരമല്ല ആത്മാവാണ് താൻ എന്ന് നമ്മെ ഗ്രഹിപ്പിക്കുന്ന ആത്മതത്വ തലത്തിൽ നാം എത്താതിരുന്നാൽ അജ്ഞാനത്തിന്റെ തലത്തിൽ തന്നെ നമുക്ക് കഴിഞ്ഞുകൂടേണ്ടി വരും. അങ്ങനെ അജ്ഞാനികളായ കോടിക്കണക്കിന് ജനങ്ങൾക്കിടയിൽ ഇന്ദ്രിയ പ്രീതികരങ്ങളായ വിഷയങ്ങളിൽ മുഴുകി സമയം പാഴാക്കുന്ന ദശസഹസ്ര ലക്ഷക്കണക്കിന് മനുഷ്യജീവികൾ ഉള്ളതിൽ ഒരു പക്ഷേ ഒരാളെങ്കിലും ജ്ഞാനതലത്തിലേക്ക് ഉയർന്ന് ജീവിതത്തിന്റെ ഉന്നത മൂല്യങ്ങൾ ആത്മസാത്കരിച്ചു എന്ന് വരാം. അത്തരം ആളെ ജ്ഞാനി എന്ന് പറയുന്നു. കാമി കർമ്മങ്ങൾ തന്നെ ഭൗതിക ലോകത്തിൽ തളച്ചിടുമെന്നും ഒരു ശരീരം ത്യജിച്ച് മറ്റൊരു ശരീരം സ്വീകരിച്ച് ജനന മരണ രൂപമായ സംസാരത്തിന് അവസരമുണ്ടാക്കുമെന്നും ജ്ഞാനിക്ക് അറിയാം. ശ്രീമദ് ഭാഗവതത്തിൽ ഉപയോഗിച്ചിട്ടുള്ള ശരീരബന്ധ എന്ന പദത്തിലൂടെ സൂചിതമായതുപോലെ ഇന്ദ്രിയ സുഖഭോഗങ്ങളെ കുറിച്ച് ഒരുവൻ സങ്കല്പിച്ചിരിക്കുന്നിടത്തോളം കാലം അവന്റെ മനസ്സ് കാമ്യകർമ്മങ്ങളിൽ മഗ്നമായിട്ടിരിക്കുകയും അത് വീണ്ടും വീണ്ടും ശരീര സ്വീകാരത്തിന് അവനെ നിർബന്ധിക്കുകയും ചെയ്യും. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ജ്ഞാനി കർമ്മിയെക്കാളും ഉത്കൃഷ്ടമാണ്. കാരണം എന്താണ്? ജ്ഞാനിക്ക് ഫലം പ്രതീക്ഷിച്ച് കർമ്മം ചെയ്യണില്ല അല്ലെ, ഫലം പ്രതീക്ഷിച്ച് ചെയ്യണില്ല. അവർക്ക് ഭൗതിക ലോകത്തോട് താല്പര്യമില്ല. അപ്പോൾ അവര് കർമ്മികളെക്കാൾ ഒരുപടി മുമ്പിലാണ്. കൂടാതെ ഇവിടെ പറയുന്നുണ്ട് അല്ലേ, അവര് എന്താണ് ഇന്ദ്രിയ സുഖഭോഗങ്ങളെ കുറിച്ച് അവർക്കറിയാം. ഇന്ദ്രിയ സുഖഭോഗങ്ങളിൽ ഏർപ്പെട്ടാൽ താൻ ബന്ധിക്കപ്പെടും. അപ്പൊ താൻ ശരീരമല്ല ആത്മാവാണ് എന്നുള്ള തരത്തിലേക്ക് അവർക്ക് ആ ജ്ഞാനം കിട്ടുകയാണ്. അതുകൊണ്ട്
അവര് ഒരു പടി കർമ്മിയേക്കാൾ ഉയർന്നതാണ്. പക്ഷേ എന്നാലും ഒരു പ്രശ്നമുണ്ട്. എന്താണ്? അടുത്ത പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? യശോദരി, ആ അങ്ങനെ വായിച്ചു. ജ്ഞാനി കർമ്മിയേക്കാൾ ഉത്കൃഷ്ടനായി പരിഗണിക്കപ്പെടുന്നു. എന്തുകൊണ്ടെന്നാൽ അയാൾ ലൗകിക സുഖഭോഗകാരികളായ പ്രവർത്തനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുമല്ലോ. ഇത് പരമപുരുഷോത്തമന്റെ അഭിപ്രായമാണ്. കർമ്മി സഹജമായ അജ്ഞാനത്തിൽ നിന്ന് മുക്തനാണ് ജ്ഞാനി. എങ്കിലും പ്രേമഭക്തിയുടെ കൃഷ്ണസേവനത്തിന്റെ തലത്തിലേക്ക് വരാതിരുന്നാൽ അപ്പോഴും അയാൾ അവിദ്യയിൽ കുടുങ്ങിയവൻ തന്നെയാണ്. അതെ, ഒരാൾ അതാ ജ്ഞാനി അത് ഓക്കെ. ആ സെന്റൻസ് പ്രധാനമാണ്. ഇപ്പൊ ജ്ഞാനിയാണെങ്കിൽ പോലും ഭഗവാന്റെ സേവനത്തിൽ പ്രേമഭക്തിയിൽ എത്തിയില്ല എന്നുണ്ടെങ്കിൽ, ആ തലത്തിലേക്ക് ഉയരാനായിട്ട് ശ്രമിച്ചില്ല എന്നുണ്ടെങ്കിൽ അവിദ്യയിൽ കുടുങ്ങും. വായിച്ചോളൂ മാതാജി. ഒരാൾ ജ്ഞാനിയായി ഏവരാലും അംഗീകരിക്കപ്പെടാം. അറിവിന്റെ മേഖലയിൽ മുന്നേറിയവനായി അംഗീകരിക്കപ്പെടാം. എന്നാലും പ്രേമയുധ ഭഗവത് സേവനത്തെ കുറിച്ച് അയാൾക്ക് ഒന്നും അറിയില്ലെങ്കിൽ പരമപുരുഷോത്തമന്റെ ചരണാരവിന്ദങ്ങളിൽ സ്വയം ശരണീകരിക്കുന്നതിൽ ഉപേക്ഷ കാണിക്കുന്നു എങ്കിൽ അയാളുടെ ജ്ഞാനം പരിശുദ്ധമല്ലെന്നാണ് കരുതേണ്ടത്. ഹരേ കൃഷ്ണ. അപ്പൊ അതാണ്, ജ്ഞാനിയായി ഇരുന്നാല് കുഴപ്പമാണ്. എന്താണ്? അവര് വീണ്ടും വീണ്ടും വീണു പോകും. ബഹുനാം ജന്മനാമന്തെ, ഒരുപാട് ജന്മങ്ങൾക്ക് ശേഷമാണ് അവരൊരു ഭക്തനാകുന്നത്. അപ്പൊ ഭക്തനായിട്ടേ കാര്യമുള്ളൂ. അതാണ് ഇവിടെ പറയുന്നത്. ജ്ഞാനിയായിട്ടിരുന്ന് ഭക്തന്റെ തലത്തിലേക്ക് ഉയർന്നില്ല എന്നുണ്ടെങ്കിൽ അവരും അവിദ്യയിൽ തന്നെയാണ് നിൽക്കുന്നത്. അവരുടെ ആ ജ്ഞാനം കൊണ്ട് വിശുദ്ധമാകുന്നില്ല. ആ ജ്ഞാനം അവരെ എന്നേക്കുമുള്ള ഭഗവത് സന്നിധിയിലേക്ക് എത്തിക്കുന്നില്ല. അവർക്ക് വീണ്ടും വീഴ്ച പറ്റാൻ ഒരുപാട് സാധ്യതയുള്ളതാണ്. അപ്പം വീണ്ടും അവർ ജന്മമെടുക്കേണ്ടി വരും. എന്നാൽ ഒരു ജ്ഞാനി ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടാലോ? അടുത്ത പാരഗ്രാഫ് വേറെ ആരെങ്കിലും? വായിച്ചു. ഒരു ജ്ഞാനി പ്രേമയുധ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടാൽ അവൻ ഒട്ടും താമസിയാതെ ഹരേ കൃഷ്ണ. മാതാജി മ്യൂട്ടായി പോയി കേട്ടോ. അൺമ്യൂട്ട് ചെയ്ത് ഒന്നുകൂടെ ഒന്ന് വെച്ച്. ഒരു സെക്കൻഡ്. ഈ ഗാലക്സി A12 എന്ന് പറയുന്നത് ആരാണ്? ഗാലക്സി മാതാജി ആയിരുന്നോ? ശശികലയാണോ? ശശികല മാതാജി ആയിരുന്നു. ഓക്കെ. ഞാൻ വെച്ച് വേറെ ആരോ കേറിയിട്ടുണ്ട്. ഓക്കെ മാതാജി, ശ്യാമപ്രിയ മാതാജി വായിച്ചോളൂ. ഒരു ജ്ഞാനി പ്രേമയുധ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടാൽ അവൻ ഒട്ടും താമസിയാതെ സാധാരണ ജ്ഞാനിയേക്കാൾ കൂടുതൽ ഉത്കർഷമുള്ളവനായി തീരും. അങ്ങനെ പുരോഗമിച്ച വ്യക്തിയെ ജ്ഞാനവിമുക്ത ഭക്തിപരമൻ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. ഒരു ജ്ഞാനി ഭക്തിയുധ സേവനത്തിൽ എങ്ങനെ ഏർപ്പെടുന്നു എന്നത് ഭഗവത്ഗീതയിൽ 7:19 കൃഷ്ണൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ബഹുനാജന്മനാ മന്ദേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സ മഹാത്മാസു ദുർലഭഃ. അനവധി ജന്മങ്ങൾക്ക് ശേഷം എല്ലാ കാരണങ്ങൾക്കും കാരണമായും എല്ലാമായും സ്ഥിതി ചെയ്യുന്നത് ഞാനാണ് എന്ന ശരിയായ അറിവ് നേടിയവൻ എന്നെ സർവാത്മന ശരണം പ്രാപിക്കുന്നു. അത്തരം മഹാത്മാക്കൾ വളരെ വിരളമാണ്. കൃഷ്ണന്റെ പാദകമലങ്ങളെ ശരണീകരിക്കുന്ന മനുഷ്യനാണ് യഥാർത്ഥത്തിൽ ബുദ്ധിയുള്ളവൻ. പക്ഷെ അത്തരം മഹാത്മാക്കൾ സുദുർലഭമത്രേ. ഹരേ കൃഷ്ണ. അപ്പൊ ജ്ഞാനിയെ കുറിച്ച് പറഞ്ഞു അല്ലെ? അപ്പൊ ആദ്യം വികർമ്മികള് പറഞ്ഞു. വികർമ്മികൾ എന്ന് പറഞ്ഞാൽ അവര് വേദശാസ്ത്രം പാലിക്കുന്നില്ല. കൂടാതെ അടുത്ത ജന്മം എന്ന് പറയുന്നത് താഴ്ന്ന യോനിയിൽ ജനിക്കും. കർമ്മികൾ എന്ന് പറഞ്ഞാൽ വേദങ്ങൾ അനുസരിക്കുന്നു. വികർമ്മികളെക്കാൾ ശ്രേഷ്ഠമാണ്. എന്നാൽ അവർക്ക് മരണശേഷം ഉയർന്ന ഗ്രഹങ്ങളിലേക്ക്, ചന്ദ്രനിലോ സ്വർഗത്തിലോ പോകാം. പക്ഷെ പുണ്യം കഴിഞ്ഞാൽ വീണ്ടും തിരിച്ചു വരും. അവരെക്കാൾ ശ്രേഷ്ഠം ജ്ഞാനികളാണ്. കാരണം ജ്ഞാനികൾ ഫലം പ്രതീക്ഷിച്ച് കർമ്മം ചെയ്യുന്നില്ല. അപ്പൊ കർമ്മബന്ധനത്തിൽ പെടുന്നില്ല. എന്നാലും ഈ ജ്ഞാനികൾ വിശുദ്ധരാകുന്നില്ല. അവർ ഭക്തി സേവനം സ്വീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ അവരും അവിദ്യയിൽ തന്നെയാണ്. ജ്ഞാനികൾ ചിലപ്പോൾ ബ്രഹ്മജ്യോതി വരെ എത്താം. പക്ഷെ ബ്രഹ്മജ്യോതിയിൽ എത്തിയാലും അവർക്ക് എന്ത് സംഭവിക്കും? അവിടുന്ന് അവർ വീണു പോകും, വീഴ്ച സംഭവിക്കാം. അതുകൊണ്ട് ജ്ഞാനിയും ഭഗവത് സേവനം സ്വീകരിക്കണം. ഇനി അടുത്ത
എന്ന് പറയുന്നത് അടുത്ത പാരഗ്രാഫിൽ പറയുന്നത് ഭക്തരെ കുറിച്ചാണ്. അപ്പോൾ ഒരു ഭക്തൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് ജന്മങ്ങൾക്ക് ശേഷമായിരിക്കും ഒരു ജ്ഞാനി ഭഗവാനാണ് സർവമെന്ന് അറിയുന്നത്, അല്ലേ? അങ്ങനെ ഭഗവാന് ശരണം പ്രാപിക്കും. അങ്ങനെ പല പല ജന്മങ്ങളെടുത്ത് ആ ജ്ഞാനി ഒരു ഭക്തനായി മാറുന്നു. അപ്പം ഭക്തന്മാരിലും ഇനി ഒരു ഗ്രഡേഷൻ വരുന്നുണ്ട്. അത് നമുക്ക് നോക്കാം. അപ്പോൾ അടുത്ത പാരഗ്രാഫ് 102 പേജിലെ ആദ്യത്തെ പാരഗ്രാഫ്. ഇതുവരെ വായിക്കാത്തവരൊന്ന് വായിച്ചേക്കണേ. ഇതുവരെ വായിക്കാതെ മാതാജി വായിക്കേണ്ടത്. പ്രഭു വായിച്ചോളൂ. യമനിയമങ്ങൾ അനുസരിച്ച് ഭക്തിപൂർവ സേവനത്തിൽ പ്രവേശിച്ച ഒരാൾ നാരദൻ, സനകൻ, സനാതനൻ തുടങ്ങിയ മഹാഭക്തന്മാരുടെ മാർഗം പിന്തുടർന്ന് ഭഗവാനിൽ പ്രഗാഢമായ പ്രേമഭക്തിയുടെ മഹോന്നത തലത്തിൽ കയറി ചെന്ന് എന്ന് വരാം. പരമപുരുഷോത്തമൻ അവനെ എല്ലാവരെക്കാളും ഉയർന്നവനായി വിചാരിക്കും. ഭഗവാനിൽ പ്രേമം വളർന്നിട്ടുള്ള ഭക്തന്മാർ തീർച്ചയായും ഉത്തുംഗ സ്ഥാനം അലങ്കരിക്കുന്നവരാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ഭക്തന്മാർ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? യമനിയമങ്ങൾ അനുസരിച്ച് അവര് തത്വങ്ങൾ അനുസരിച്ച് ഭക്തി സേവനം ചെയ്യുന്നു. അങ്ങനെ ഭക്തി സേവനം ചെയ്യുമ്പോൾ ആദ്യം ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവ, പ്രേമ. അപ്പൊ ആ പ്രേമ ഭക്തിയിലെത്തുന്ന ഭക്തനാണ് ജ്ഞാനിയേക്കാൾ ഉയർന്നത്. അപ്പൊ ആ പ്രേമഭക്തിയിലെത്തിയ ഭക്തൻ എന്ന് പറയുമ്പോൾ ആ പ്രേമഭക്തിയിലെത്തിയ ഭക്തന് താനും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് അറിയാം. അതിന് ഉദാഹരണം നാരദ മഹർഷി, സനകൻ, സനാതനൻ, ഇവരെല്ലാവരും എന്താണ്? പ്രേമഭക്തിയിലെത്തി ഭഗവാനുമായിട്ടുള്ള ബന്ധം സ്ഥാപിച്ച് ഭഗവാന് സേവനം ചെയ്യുന്നതാണ്. അപ്പം പരമപുരുഷൻ അവനെ എല്ലാവരേക്കാളും ഉയർന്നവനായി കാണും. ഭഗവാനിൽ പ്രേമം വളർന്നിട്ടുള്ള ഭക്തന്മാർ തീർച്ചയായിട്ടും ഉത്തുംഗ സ്ഥാനം അലങ്കരിച്ചിരിക്കുന്നവരാണ്. സനകൻ, സനാതനൻ, സനന്ദനൻ, പിന്നെ ഈ 4 കുമാരന്മാര് കൂടാതെ പ്രഹ്ലാദൻ, പിന്നെ ധ്രുവൻ, ഇവരെല്ലാവരും പ്രേമഭക്തിയിലുള്ള ഭക്തന്മാരാണ്. എന്നാൽ ഇവരെക്കാളും ഉയർന്ന ഭക്തരുണ്ട്. അതാരാണ്? അതാണ് ഗോപികമാർ. അപ്പൊ അത് നമ്മൾ പറയുന്നത് നമ്മളുടെ ലക്ഷ്യം പ്രേമഭക്തിയിൽ എത്തുക എന്നാണ്. അപ്പം ഈ പറയുന്ന നാരദ മഹർഷിയും ധ്രുവൻ, പ്രഹ്ലാദൻ, 4 കുമാരന്മാരെല്ലാവരും പ്രേമഭക്തിയിലെത്തി. ഗോപികമാരും പ്രേമഭക്തിയിലാണ്. പക്ഷെ ഈ 2 പ്രേമഭക്തിയിലും തമ്മിൽ വ്യത്യാസമുണ്ട്. എന്തായിരുന്നു? നമ്മള് ഭക്തിരസാമൃത സിന്ധുവിൽ പഠിച്ചത് കൊണ്ട് ഇത് മനസ്സിലാക്കാൻ എളുപ്പമാണ്. വ്രജഭക്തിയും വ്രജഭക്തിയാണ് അല്ലേ? കേവല ഭക്തിയാണ് ഗോപികമാർക്ക്. ഈ പറഞ്ഞ നാരദൻ, സനകൻ, സനാതനൻ, ധ്രുവൻ ഇവരെല്ലാം ഏത് ലോകത്തേക്കാണ് എത്തിയത്? വൈകുണ്ഠ ലോകത്തിലാണ് എത്തിയത്. അപ്പൊ അവിടെ വൈകുണ്ഠത്തിലെ ലക്ഷ്മി നാരായണന്റെ ഭക്തന്മാരാണ്. എന്നാൽ അതിലും ഉപരിയാണ് ആര്? വ്രജഭക്തി, വ്രജത്തിലുള്ള ഭഗവാൻ കൃഷ്ണനോടുള്ള ആ പ്രേമഭക്തി. ഐശ്വര്യഭാവത്തിലുള്ള ഭഗവാനോടുള്ള ഭക്തിയേക്കാൾ ശ്രേഷ്ഠം, വൈകുണ്ഠത്തിലെത്തുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് ഗോലോക വൃന്ദാവനത്തില് അല്ലെങ്കിൽ വ്രജത്തില് ഉള്ള ഭക്തന്മാരെന്ന് പറയുന്നത്. അപ്പൊ ഗോപികമാരാണ്. വ്രജത്തിലുള്ളതിൽ തന്നെ ഒരുപാട് ഭക്തരുണ്ടല്ലേ? ഭഗവാനെ ദാസ്യരസത്തില്, ശാന്തരസത്തില്, വാത്സല്യരസത്തിലൊക്കെ സേവിക്കും. പക്ഷെ അവരിൽ ഏറ്റവും ഉയർന്ന ഏതാണ്? മാധുര്യരസത്തിൽ സേവിക്കുന്ന ഭക്തരാണ്. ആ മാധുര്യരസത്തിലുള്ളതിൽ ആരാണ്? ഗോപികമാരാണ് പറയുന്നത്. ഏറ്റവും ഉയർന്ന ഭക്തരാണ്. കൃഷ്ണനെ തൃപ്തിപ്പെടുത്തുക എന്നത് മാത്രമാണ് അവർ ആഗ്രഹിക്കുന്നത്. നമുക്ക് ഭഗവാന് തലവേദന വന്ന കഥ അറിയാം അല്ലേ? ഭാര്യമാര് പോലും മടിച്ചു നിന്നപ്പോ ഗോപിമാരാണ് തങ്ങളുടെ കാലിലുള്ള ആ പാദധൂളി, ഞങ്ങൾ നരകത്തിൽ പോയാലും കുഴപ്പമില്ല. അപ്പോൾ അവർക്ക് ഒരേ ഒരു ലക്ഷ്യം ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്നതിൽ കവിഞ്ഞൊന്നുമില്ല. തങ്ങൾക്ക് എന്ത് സംഭവിക്കുമെന്ന് ചിന്തിക്കുന്നേയില്ല. കൃഷ്ണനെ മറക്കാൻ ഒരിക്കലും കഴിയില്ല. വിപ്രലംബ സേവയിൽ സേവിക്കുകയാണല്ലേ? വിപ്രലംബ ഭാവം എന്ന് പറഞ്ഞാൽ എന്താ? അതെ, കൃഷ്ണനുമായിട്ടുള്ള വിരഹത്തിലാണ് അവർ സേവിക്കുന്നത്. അവരുടെ മാനസികാവസ്ഥയാണ് ഏറ്റവും ഉയർന്നത്.
അപ്പോൾ അത് ചൈതന്യ മഹാപ്രഭു. അത് നമുക്ക് നോക്കാം. അടുത്ത പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? കൃഷ്ണനെ പ്രീതിപ്പെടുത്തുക. ഹരേ ഇത് കൃഷ്ണ. ആ കൃഷ്ണനെ പ്രീതിപ്പെടുത്തുക എന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും അറിയാത്ത ഗോപികൾ എല്ലാ ഭക്തന്മാരിലും വച്ച് സർവോത്തമ സ്ഥാനീയരായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. അവർ കൃഷ്ണനിൽ നിന്ന് ഒരു പ്രതിഫലവും ഇച്ഛിക്കുന്നില്ല. യഥാർത്ഥത്തിൽ കൃഷ്ണൻ അവരെ താങ്ങാൻ ആവാത്ത തീവ്രമായ വിരഹ ദുഃഖം അനുഭവിപ്പിക്കുകയാണ് ചെയ്തത്. എന്നാലും അവർക്ക് കൃഷ്ണനെ വിസ്മരിക്കുവാൻ സാധ്യമല്ലായിരുന്നു. കൃഷ്ണൻ വൃന്ദാവനം വെടിഞ്ഞ് മധുരയിലേക്ക് പോയപ്പോൾ ഗോപികൾ ഏറ്റവും ഭഗ്നാസരായി തീരുകയും കൃഷ്ണവിരഹ ദുഃഖാർത്ഥകളായി കൃഷ്ണനെ വിളിച്ച് കരഞ്ഞുകൊണ്ട് ജീവിതശിഷ്ടം കഴിച്ചുകൂട്ടുകയുമാണ് ചെയ്തത്. ഒരു അർത്ഥത്തിൽ അവർ കൃഷ്ണനിൽ നിന്ന് ഒരിക്കലും വേർപെട്ടിരുന്നില്ല എന്ന് കരുതാം. കൃഷ്ണനെ പറ്റിയുള്ള നിരന്തര സ്മരണത്തിനും കൃഷ്ണനുമായുള്ള നിരന്തര സമ്പർക്കത്തിനും തമ്മിൽ സത്യാവസ്ഥയിൽ ഒരു അന്തരവും ഇല്ല. മാത്രമല്ല, ശ്രീ ചൈതന്യ മഹാപ്രഭു ചെയ്തതുപോലെയുള്ള വിപ്രലംബ സേവനം, വിരഹവേളയിലുള്ള കൃഷ്ണസ്മരണം കൃഷ്ണനെ പ്രത്യക്ഷമായി സേവിക്കുന്നതിനേക്കാൾ എത്രയോ മികച്ചതാണ് താനും. അങ്ങനെ നോക്കിയാൽ സുനിർമ്മലമായ കൃഷ്ണപ്രേമം സമൃദ്ധമായി വിളങ്ങുന്ന ഭക്തന്മാരിൽ ഗോപികളത്രേ ഏറ്റവും ഉന്നതർ. അങ്ങനെയുള്ള ഗോപികളിൽ വച്ച് ശ്രീമതി രാധാറാണിയുടെ സ്ഥാനം സർവോത്തമമാണ്. ശ്രീമതി രാധാറാണിയുടെ പ്രേമയൂത ഭക്തി സേവനത്തെ അതിശയിപ്പിക്കുവാൻ മറ്റാർക്കും സാധിക്കുകയില്ല. യഥാർത്ഥത്തിൽ കൃഷ്ണന് പോലും ശ്രീമതി രാധാറാണിയുടെ ഭാവദാർഢ്യം മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടില്ല. തന്മൂലം അദ്ദേഹം രാധാറാണിയുടെ ഭാവത്തിൽ ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചു. ആ ദേവിയുടെ ദിവ്യഭാവങ്ങൾ ശരിക്കും മനസ്സിലാക്കുവാൻ വേണ്ടി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോൾ ഗോപിമാർക്ക് ഭഗവാനോടുള്ള പ്രേമം എത്രയാണ്, അത് അളക്കാൻ കഴിയില്ല. എന്നാൽ ആ ഗോപിമാരിൽ ഏറ്റവും ശ്രേഷ്ഠ ശ്രീമതി രാധാറാണി. ആർക്കും മികവ് പുലർത്താൻ, ആർക്കും രാധാറാണിക്ക് മീതെ പോകാൻ ആർക്കും കഴിയില്ല. അതിരുകടന്ന വികാരങ്ങളുടെ ആഴം ആ കൃഷ്ണന് പോലും, ഭഗവാന് പോലും രാധാറാണിയുടെ പ്രേമം അളക്കാൻ സാധിക്കുന്നില്ല, അത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഭഗവാൻ ഏത് രൂപത്തിൽ വന്നത്, ഭഗവാൻ ഏത് അവതാരം എടുത്തത്? ചൈതന്യ മഹാപ്രഭു. രാധാറാണിയുടെ ഭാവത്തില് ഭഗവാൻ അവതരിച്ചു അല്ലേ. അപ്പം ഭഗവാന് രാധാറാണി എത്രമാത്രം പ്രിയപ്പെട്ടതാണോ അത്രമാത്രം ഭഗവാന് രാധാകുണ്ഡവും പ്രിയപ്പെട്ടതാണ്. അപ്പോൾ അത് ഇവിടെ പറയുന്നുണ്ട്. ഇപ്പൊ ഗോപിമാർ എന്ന് പറഞ്ഞാൽ കൃഷ്ണനെ സംതൃപ്തിയാക്കാൻ മാത്രം അവർക്കറിയൂ. ഭഗവാനിൽ നിന്ന് ഒന്നും തിരിച്ചവർ പ്രതീക്ഷിക്കുന്നില്ല. അവരൊരിക്കലും കൃഷ്ണനെ മറക്കില്ല. വിപ്രലംബ ഭാവത്തിലാണ്, അതായത് ദാസാനുദാസ ആ ഭാവത്തിലും അവർ സേവ ചെയ്യുന്നുണ്ട്. ഒരിക്കലും ഈ ഗോപിമാരുടെ ഭാവം ദാസാനുദാസ ഭാവം എന്ന് പറഞ്ഞാൽ എനിക്ക് നേരിട്ട് കൃഷ്ണനെ സേവിക്കണം എന്ന് അവർ ആഗ്രഹിക്കുന്നില്ല അല്ലേ. നമ്മൾ ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായത്തിൽ ചൈതന്യ മഹാപ്രഭുവിൻ്റെ ഫോളോവേഴ്സ് എന്ന് പറയുമ്പോൾ രൂപഗോസ്വാമിയുടെ രൂപാനുഗാസ് എല്ലാവരും ദാസഭാവമാണ്. ഡയറക്റ്റ് കൃഷ്ണനെ സേവ ചെയ്യുന്നതിനേക്കാളും കൃഷ്ണ ഭക്തന്മാരെ സേവ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ സേവ ചെയ്യുന്നതിലാണ് അവർ ഒരുപാട് ആനന്ദം കാണുന്നത്. അവരാണ് ഡയറക്റ്റ് ഭഗവാനെ സേവ ചെയ്യുന്നതിനേക്കാളും ഉയർന്നത്. ഉത്തമമായിട്ടുള്ള ഭക്തരെന്ന് പറയുന്നത് ദാസാനുദാസഭാവമുള്ള ഭക്തരാണ്. നമ്മൾ വിചാരിക്കുമോ നേരിട്ട് ഭഗവാനെ സേവിക്കാൻ പറ്റുന്നുണ്ടല്ലോ, പക്ഷെ അതിലും ശ്രേഷ്ഠമായിട്ടുള്ള ഭക്തി എന്ന് പറയുന്നത് ഭഗവത് ഭക്തന്മാരെ സേവിക്കുമ്പോഴാണ്. ഭക്തന്റെ ഭൃത്യ അങ്ങനെ സേവിക്കുന്നതാണ് ശ്രേഷ്ഠ. അപ്പൊ ഗോപിമാര് ആ ഭാവമാണ്. അപ്പൊ ആ ഗോപിമാരിൽ ഏറ്റവും ശ്രേഷ്ഠ എന്ന് പറയുന്നത് രാധാറാണിയാണ്. പരമോന്നത ഗോപിയാണ് രാധാറാണി. അപ്പം ആർക്കും രാധാറാണിയെ തോൽപ്പിക്കാൻ കഴിയില്ല.
രാധാറാണി എന്ന് പറയുന്നത് സേവയുടെ വ്യക്തിരൂപമാണ് രാധാറാണി. സേവ എന്ന് പറഞ്ഞാൽ അത് രാധാറാണിയാണ്. നമുക്ക് എന്തെങ്കിലും ഒരു സേവ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് രാധാറാണിയുടെ അനുഗ്രഹം കൊണ്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പൊ ആ അപരാധം എന്ന് പറഞ്ഞാൽ എന്താ? അവിടെ രാധ നമ്മളിൽ നിന്ന് അകന്നു പോവുകയാണ് അപരാധം ചെയ്യുമ്പോൾ. അപ്പം എല്ലാ തരത്തിലും നമ്മൾ അപരാധം ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ എവിടെയാണോ അപരാധം കാണുന്നത് അവിടെ രാധാറാണി അവിടെ ഉണ്ടാവില്ല. അപ്പോ രാധാറാണി അവിടെ ഇല്ലെങ്കിൽ ആരും ഉണ്ടാവില്ല, കൃഷ്ണനും ഉണ്ടാവില്ല. എന്നാൽ രാധാറാണിക്ക് സന്തോഷമായാല് കൃഷ്ണനും സന്തോഷമാവും. അപ്പൊ അതുകൊണ്ടാണ് അപരാധം നമ്മൾ വളരെ സൂക്ഷിക്കണം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് നമ്മളുടെ 10ാമത്തെ ശ്ലോകം. അതിന്റെ ബാക്കി ഭാഗം കൂടെ വായിക്കാം അല്ലേ? ബാക്കി ഫുള്ളൊന്ന് വായിക്കാമോ? ഈ രീതിയിൽ ഇതുവരെ വായിക്കാത്തവര്. മൂന്ന് പേരുടെ സൗണ്ട് കേട്ടല്ലോ. അപ്പൊ ആരാണ് വായിക്കുക? ശരി ശരി, ഗീതാ മാതാജി വായിച്ചു. ഈ രീതിയിൽ ശ്രീലരൂപ ഗോസ്വാമി സമർപ്പിക്കുന്നത് ശ്രീമതി രാധാറാണി കൃഷ്ണ ഭക്തരിൽ വെച്ച് ഏറ്റവും മികച്ചവളാണ് എന്നും ശ്രീ രാധാകുണ്ഡം ഏറ്റവും മികച്ച സ്ഥാനമാണ് എന്നുമത്രേ ചൈതന്യ ചരിതാമൃതത്തിൽ ഉദ്ധരിക്കപ്പെട്ട ലഘു ഭാഗവതാമൃതത്തിലെ ഉത്തരകാണ്ഡത്തിലുള്ള 45ാം ശ്ലോകം പ്രസ്തുത കാര്യം നിസ്സന്ദേഹമായി വെളിപ്പെടുത്തിയിരിക്കുന്നു. യഥാ രാധാ പ്രിയ വിഷ്ണു തസ്യാ കുണ്ഡം പ്രിയം തഥാ സർവഗോപീഷു സൈവൈകാ വിഷ്ണോരത്യന്ത വല്ലഭ. പരമപുരുഷോത്തമനായ വിഷ്ണുവിന് രാധാദേവി എപ്രകാരം പ്രിയപ്പെട്ടിരിക്കുന്നുവോ അപ്രകാരം തന്നെ പ്രിയപ്പെട്ടതാണ്. അവളുടെ സ്നാനസ്ഥാനമായ രാധാകുണ്ഡം എല്ലാ ഗോപികളിലും വെച്ച് രാധാദേവി അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട വല്ലഭയാണ്. ആകയാൽ കൃഷ്ണാവബോധത്തിൽ താല്പര്യമുള്ളവർ ഒടുവിൽ രാധാകുണ്ഡത്തെ തന്നെ ശരണം പ്രാപിക്കുകയും ഇവിടെ വിരുന്നുകൊണ്ട് ആജീവനാന്തം ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുകയും വേണം. ഉപദേശാമൃതത്തിലെ 10ാം ശ്ലോകത്തിൽ രൂപ ഗോസ്വാമിയുടെ വിവക്ഷിതം ഇതാണ്. ഹരി ബോൾ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരി ബോൾ മാതാജി. അപ്പൊ കൃഷ്ണന് രാധാറാണി എപ്രകാരം പ്രിയപ്പെട്ടതാണോ അപ്രകാരം പ്രിയപ്പെട്ടതാണ് സ്നാനസ്ഥാനമായ രാധാകുണ്ഡം. അപ്പൊ ഗോപികളിൽ വെച്ച് രാധാദേവി അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട വല്ലഭയാണ്. ആ രാധാകുണ്ഡത്തിൽ ശരണം പ്രാപിക്കണം എന്ന് പറയുന്നു. ഇനി നമ്മൾ അവസാനത്തെ ശ്ലോകത്തിൽ കടക്കുന്നു. 11ാമത്തെ ശ്ലോകം. കൃഷ്ണ സ്വേച്ഛൈ പ്രണയവസതി പ്രേയസീഭ്യോऽപി രാധാ കുണ്ഡം ചാസ്യാമുനിഭിരഭിതസ്താദൃഗേവാവ്യഥായി യത്പ്രേഷ്ടൈരപ്യലമസുലഭം കിം പുനർഭക്തിഭാജാം തത്പ്രേമേദം സകൃദപി സര സ്നാതുരാവിഷ്കരോതി. കൃഷ്ണ സ്വേച്ഛൈ പ്രണയവസതി പ്രേയസീഭ്യോऽപി രാധാ കുണ്ഡം ചാസ്യാമുനിഭിരഭിതസ്താദൃഗേവാവ്യഥായി യത്പ്രേഷ്ടൈരപ്യലമസുലഭം കിം പുനർഭക്തിഭാജാം തത്പ്രേമേദം സകൃദപി സര സ്നാതുരാവിഷ്കരോതി. ചൊല്ലിക്കോളൂ മാതാജി. കൃഷ്ണസ്യോച്ഛൈ പ്രണയവസതി പ്രേയസീഭ്യോऽപി രാധാ കുണ്ഡം ചാസ്യാമുനിഭിരഭിതസ്താദൃഗേവ വ്യഥായി യത്പ്രേഷ്ടൈരപ്യലമസുലഭം കിം പുനർഭക്തിഭാജാം തത്പ്രേമേദം സകൃദപി സരഃ സനാതുരാവിഷ്കരോതി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വേറെ ആരോ ചൊല്ലാനായിട്ട് വന്നത്? ചൊല്ലിക്കോ മാതാജി. കൃഷ്ണസ്യേച്ഛൈ പ്രണയവസതി പ്രേയസീഭ്യോऽപി രാധാ കുണ്ഡം ചാസ്യാമുനിഭിരഭിതസ്താദൃഗേവാവ്യഥായി യത്പ്രേഷ്ടൈരപ്യലമസുലഭം കിം പുനർഭക്തിഭാജാം
തത്പ്രേമേദം സകൃതപി സരാ സ്നാതുരാവിഷ്കരോതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇതിന്റെ പരിഭാഷ. വ്രജഭൂമിയിൽ ഇഷ്ടപ്പെട്ട ഒട്ടു വളരെ കൗതുക വസ്തുക്കളും പ്രിയപ്പെട്ട അനേകം ഗോപികളും ഉണ്ടായിരിക്കെ അവരെല്ലാവരെക്കാളും കൃഷ്ണന് പ്രേമഭാജനമായി തീർന്നത് നിശ്ചയമായും രാധാറാണി തന്നെയാണ്. മഹർഷിമാർ അതുപോലെ അവളുടെ സരസിനെ, രാധാകുണ്ഡത്തിനെ എല്ലാ വിധത്തിലും അദ്ദേഹത്തിന് പ്രിയപ്പെട്ടതായി വർണ്ണിച്ചിട്ടുണ്ട്. എത്രയും വലിയ ഭക്തന്മാർക്ക് പോലും രാധാകുണ്ഡം സുലഭമായി പ്രാപിക്കുവാൻ സാധ്യമല്ല. അങ്ങനെയിരിക്കെ സാധാരണ ഭക്തന്മാർക്ക് അത് കൂടുതൽ ദുഷ്പ്രാപ്യം തന്നെ. ഈ പുണ്യതീർത്ഥത്തിൽ ഒരു തവണയെങ്കിലും സ്നാനം ചെയ്യുന്നവന് വിശുദ്ധമായ കൃഷ്ണപ്രേമം ജാഗരൂകമായി തീരും. അപ്പോൾ ആ രാധാകുണ്ഡത്തിൻ്റെ പ്രാധാന്യം ഒരിക്കലൂടെ ഇവിടെ അവസാനത്തെ ശ്ലോകത്തിൽ ശ്രീല രൂപ ഗോസ്വാമി പറയാൻ, അതിമനോഹരമായ രാധാകുണ്ഡം. കൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ട ശ്രീമതി രാധാറാണിയുടേതാണ് ഈ രാധാകുണ്ഡം. രാധയെപ്പോലെ അത്രയും പ്രിയപ്പെട്ടതാണ് കൃഷ്ണന് രാധാകുണ്ഡം. ഭക്തി സേവനത്തിൽ പൂർണ്ണമായി ഏർപ്പെട്ടിരിക്കുന്ന മഹത് വ്യക്തികൾ പോലും വളരെ അപൂർവമായി മാത്രമേ കൈവരിച്ചിട്ടുള്ളൂ. ഒരു ഭക്തൻ ഒരിക്കൽ രാധാകുണ്ഡത്തിൽ കുളിക്കുകയാണെങ്കിൽ ഗോപികമാരുടെ പശ്ചാത്തലത്തിൽ കൃഷ്ണനോട് ശുദ്ധമായ സ്നേഹം വളരും. അപ്പോൾ ഈ ഒരു ശ്ലോകം കണ്ടാൽ നമ്മൾ വിചാരിക്കും നമുക്ക് എല്ലാവർക്കും പോയിട്ട് രാധാകുണ്ഡത്തിൽ പോയി കുളിച്ചാൽ ആ സെക്കൻഡ് നമുക്ക് പ്രേമഭക്തി കിട്ടുമെന്ന്. പക്ഷേ ഇല്ല. കാരണം ഇത് ലാസ്റ്റ് ശ്ലോകത്തിലാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ തൊട്ട് ആ 10ാമത്തെ ശ്ലോകം വരെയുള്ള ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, അതൊക്കെ ആ തലത്തിൽ നമ്മൾ എത്തിയിട്ടുണ്ടെങ്കിൽ ഇത് കിട്ടും. അല്ലാതെ നമ്മൾ ഭൗതിക രീതിയിൽ രാധാകുണ്ഡത്തിൽ പോയാൽ അത് രാധാകുണ്ഡമാകില്ല, നരകകുണ്ഡമാകും എന്നാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ പറയുന്നത്. അപ്പം നമ്മൾ രാധാകുണ്ഡത്തിൽ കുളിക്കുക, ഇന്നലെ നമ്മൾ പറഞ്ഞു അല്ലേ, ഗുരുവിൻ്റെ നിർദ്ദേശം ഇല്ലാതെ നമ്മളെ 100 വട്ടം 1000 വട്ടം അവിടെ കുളിച്ചാലും നമുക്ക് ആ ഫലം കിട്ടുകയില്ല. അപ്പം ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരം ഗുരു സമ്മതിച്ചാൽ മാത്രമേ നമുക്ക് രാധാകുണ്ഡത്തിൽ സ്നാനം ചെയ്താൽ, ആ ഭാവത്തിലെത്തിയാൽ മാത്രമേ നമുക്ക് അതിനുള്ള സ്നേഹം വളർത്തിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ ഇത് മാത്രം ഒരു ഗുരുവിലൂടെ ഇതെന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാക്കാതെ നമ്മൾ ഈ ഒരു ശ്ലോകം മാത്രം നോക്കിയാൽ നമ്മൾ പോയി കുളിച്ചാൽ അപ്പോൾ നമ്മൾ പ്രേമഭക്തിയിൽ വരുമെന്ന് കരുതും അല്ലേ. അപ്പം നമ്മളെപ്പോഴും ആ ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരമേ നമുക്കത് ചെയ്യാൻ സാധ്യമുള്ളൂ. അപ്പം ഇതിൽ ഭാവാർത്ഥത്തിലെ ആദ്യത്തെ പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? ആരായിരുന്നു? സുനന്ദിനി മാതാജിയാ? മാതാജി, വായിച്ചു. രാധാകുണ്ഡം എന്തുകൊണ്ടാണ് ഇത്രയും ഉത്കൃഷ്ടമായി തീർന്നിരിക്കുന്നത്? കൃഷ്ണന്റെ ഏറ്റവും വലിയ പ്രണയഭാജനമായ ശ്രീമതി രാധാറാണിയുടെ കൊണ്ടാണ് സരസ് ഇത്രയും പ്രശസ്തമായത്. എല്ലാ ഗോപികളിലും വെച്ച് രാധാദേവിയായിരുന്നു അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ടവൾ. അവളുടെ സരസായ ശ്രീ രാധാകുണ്ഡം കൃഷ്ണന് ദേവിയെ പോലെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ടതാണ് എന്ന് മഹാന്മാരായുള്ള മുനിജനങ്ങളും പ്രതിപാദിച്ചിട്ടുണ്ട്. ശരിയാണ്, കൃഷ്ണന് രാധാകുണ്ഡത്തോടും ശ്രീമതി രാധാറാണിയോടുമുള്ള പ്രേമം എല്ലാവിധത്തിലും തുല്യമാണ്. കൃഷ്ണ സേവനത്തിൽ പൂർണ്ണമായും മുഴുകിയിട്ടുള്ള ഭക്തി ശിരോമണികൾക്ക് പോലും രാധാകുണ്ഡം എളുപ്പത്തിൽ പ്രാപ്യമല്ല. അപ്പോൾ പിന്നെ വൈദിഭക്തിയുടെ സാധനയിൽ മാത്രം ഏർപ്പെട്ടിട്ടുള്ള സാധാരണ ഭക്തന്മാരുടെ കാര്യം പറയുവാനില്ലല്ലോ. അതെ, ഹരേ കൃഷ്ണ. അത് പ്രധാനപ്പെട്ടതാണല്ലേ. അപ്പം നമ്മളൊക്കെ ഇപ്പോൾ വൈദ്യ സാധന ഭക്തിയിൽ നിൽക്കുക, 1 തൊട്ട് 7 വരെയുള്ള ലെവലിലേ നമ്മൾ ആയിട്ടുള്ളൂ. 7 വരെ എത്തിയിട്ടില്ല. എന്നാലും 9 രാഗാനുഗ ഭക്തിയിലൊക്കെ എത്തിയവർക്ക് പോലും, പ്രേമഭക്തിയിൽ എത്തിയവർക്ക് പോലും വളരെ ദുർലഭമായിട്ട് ലഭിക്കുന്നതാണ് രാധാകുണ്ഡത്തിൽ ആ രാധാകുണ്ഡത്തിൻ്റെ ആ കാരുണ്യം കിട്ടുക എന്ന് പറയുന്നത്. കാരണം നമ്മൾ നേരത്തെ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞില്ലേ, ശുദ്ധഭക്തി പ്രേമഭക്തിയിലെത്തിയ ഉദാഹരണങ്ങൾ നാരദ മഹർഷി, 4 കുമാരന്മാർ, ധ്രുവൻ, പ്രഹ്ലാദൻ,
അവരൊക്കെ പ്രേമഭക്തിയിലെത്തിയതാണ്. അങ്ങനെയുള്ള ഭക്തന്മാർക്ക് പോലും വളരെ എളുപ്പത്തിൽ പ്രാപ്യമല്ല രാധാകുണ്ഡത്തില് അനുഗ്രഹം കിട്ടുക എന്നത്. അപ്പോ വൈദ്യസാധന ഭക്തി കാര്യം പറയണോ? അതെന്താണ് ശുദ്ധഭക്തരായിട്ടുള്ളവർക്ക് പോലും കിട്ടാതിരുന്നത്? ശുദ്ധഭക്തിയിലാണല്ലോ നാരദ മഹർഷിയും 4 കുമാരന്മാരും ഒക്കെ. കാരണം രാധാകുണ്ഡത്തിലുള്ള പ്രവേശനം ആർക്ക് മാത്രമേ ഉള്ളൂ? അത് വ്രജഭക്തി. അത് ചൈതന്യ മഹാപ്രഭുവിന്റെ ലൂടെ രാഗാനുഗ സാധനാ ഭക്തിയിലൂടെ ചെയ്ത് ഭഗവാൻ കൃഷ്ണനുമായിട്ട് വ്രജത്തിൽ പ്രത്യേകിച്ച് മാധുര്യ ഭക്തിയിൽ വരുന്നവർക്കാണ് മാധുര്യ രസത്തിലുള്ളവർക്കാണ് രാധാകുണ്ഡത്തിൽ ഉള്ള ആ പ്രേമ ഭക്തി, ആ രസത്തിലേക്ക് വരുന്നവർക്കാണ് അതിലേക്ക് കൂടുതൽ ആകർഷണം വരിക. അതായത് ഒരു ഗോപിമാരുടെ കാൽപ്പാട് പിന്തുടരുന്ന ഭക്തന്മാർ, ഗോപിമാർ എന്ന് പറഞ്ഞാൽ മാധുര്യ രസത്തിലുള്ള ഭക്തരാണ്. അപ്പൊ ആ കാൽപ്പാട് പിന്തുടരുന്ന ഭക്തന്മാർക്കാണ് ഈ കാരുണ്യം ലഭിക്കുക. രാധാകുണ്ഡത്തിൽ കുളിക്കുമ്പോൾ ആ പ്രേമഭക്തി എത്തുക എന്ന് പറയുന്നത്. ആ രാഗാനുഗ സാധനാ ഭക്തിയിൽ നമുക്ക് മനസ്സിലാകും നമ്മളുടെ ശാശ്വതമായിട്ട് ഭഗവാനുമായിട്ടുള്ള ബന്ധം എന്താണ്, ഏത് രസത്തിലാണെന്ന്. ആ രസത്തിൽ നമ്മൾ മാധുര്യ രസമാണെങ്കിൽ നമ്മൾ ആരെയായിരിക്കും ഫോളോ ചെയ്യുന്നത്? ഗോപിമാരുടെ കാൽപ്പാട് ആയിരിക്കും ഫോളോ ചെയ്യുക. എന്നാൽ നമുക്ക് വാത്സല്യ രസമാണെങ്കിൽ നമ്മൾ ആരെയായിരിക്കും? യശോദാമ്മയുടെ കാൽപ്പാടായിരിക്കും അല്ലെ. അപ്പൊ ആ രസം ഏതാണ്? അതിൽ ഗോപിമാരുടെ കാൽപാദം സ്വീകരിക്കുന്നത്. ഇതാണ് ഏറ്റവും ഉയർന്നത്. ഈ 4 രസത്തിലും ഏറ്റവും ഉന്നതത്തിലുള്ള രസം എന്ന് പറയുന്ന മാധുര്യ രസമാണ്. ആ മാധുര്യ രസത്തിലുള്ള ഭക്തന്മാർക്ക് അത്രയും ദുർലഭമാണ്, അങ്ങനെ എല്ലാവർക്കും കിട്ടുന്ന അല്ല, എളുപ്പത്തിൽ പ്രാപ്യമാകുന്നതല്ല രാധാകുണ്ഡം എന്ന് പറയുന്നത്. ഇനി അടുത്ത പാരഗ്രാഫ് ഒന്ന് വായിച്ചോളൂ. കുറച്ച് വലിയ പാരഗ്രാഫാണ്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ, വായിച്ചോളൂ. ഭക്തൻ രാധാകുണ്ഡത്തിൽ ഒരു തവണയെങ്കിലും സ്നാനം ചെയ്യുന്നതായാൽ ഗോപികളുടേതുപോലുള്ള വിശുദ്ധമായ കൃഷ്ണപ്രേമം അവനിൽ പ്രത്യക്ഷമാവും എന്ന് പറയപ്പെട്ടിരിക്കുന്നു. രാധാകുണ്ഡത്തിന്റെ തീരത്തിൽ ഒരാൾക്ക് സ്ഥിരമായി താമസിക്കുവാൻ പറ്റിയില്ലെങ്കിലും അയാൾ ആ സരസിൽ കഴിയുന്നിടത്തോളം പ്രാവശ്യം സ്നാനം ചെയ്യുകയെങ്കിലും വേണമെന്ന് ശ്രീല രൂപഗോസ്വാമി നിർദ്ദേശിക്കുന്നു. ഭക്തിനിഷ്ഠമായ ഈശ്വര സേവനത്തിൽ ഇത് സുപ്രധാനമായ ഒരു ഇനമാണ്. ഇത്തരുണത്തിൽ ശ്രീല ഭക്തി വിനോദ ഠാക്കൂർ പ്രസ്താവിക്കുന്നത് എന്തെന്നാൽ, ശ്രീമതി രാധാറാണിയുടെ സഖികളെ പോലെയും വിശ്വസ്ത ദാസികളെ അഥവാ മഞ്ചരികളെ പോലെയും കൃഷ്ണസേവനം പോഷിപ്പിക്കണമെന്ന് താല്പര്യമുള്ളവർ തിരഞ്ഞെടുക്കേണ്ട ഏറ്റവും പവിത്രമായ സ്ഥാനം ശ്രീരാധാകുണ്ഡമാണ് എന്നത്രേ. ആത്മീയ ശരീരം ലഭിച്ച്, അതായത് സിദ്ധ ദേഹന്മാരായി തീർന്ന് കൃഷ്ണന്റെ ദിവ്യലോകമായ ഗോലോക വൃന്ദാവനത്തിലേക്ക് തിരിച്ചു ചെല്ലുവാൻ ആഗ്രഹിക്കുന്ന ജീവന്മാർ രാധാകുണ്ഡത്തിൽ പാർക്കുകയും ശ്രീ രാധാറാണിയുടെ വിശ്വസ്ത ദാസികളുടെ ആശ്രയം തേടുകയും അവരുടെ നിർദ്ദേശമനുസരിച്ച് നിരന്തരം കൃഷ്ണസേവനത്തിൽ മുഴുകുകയും വേണം. ചൈതന്യ മഹാപ്രഭുവിന്റെ മേൽനോട്ടത്തിൽ ഭക്തിസേവനം ചെയ്യുന്നവർക്ക് ഏറ്റവും മികച്ച നാരദനെയും സനകനെയും പോലുള്ള മഹർഷികൾക്കും മഹാഭക്തന്മാർക്കും രാധാകുണ്ഡത്തിൽ സ്നാനം ചെയ്യുന്നതിനുള്ള അവസരം ലഭിക്കുന്നില്ല എന്ന് ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ ഈ സന്ദർഭത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സാധാരണ ഭക്തന്മാരുടെ കഥ പിന്നെ പറയുവാനുണ്ടോ? പരമഭാഗ്യത്തിന്റെ ഫലമായി ഒരാൾ രാധാകുണ്ഡത്തിൽ എത്തുവാനും ഒരു തവണയെങ്കിലും സ്നാനം ചെയ്യുവാനും ഇടയായാൽ ഗോപികളെ പോലെ അയാളും കൃഷ്ണനിൽ ദിവ്യ പ്രേമമുള്ളവനായി തീരും. ഭക്തൻ രാധാകുണ്ഡത്തിന്റെ തീരത്തിൽ താമസിക്കണമെന്നും ഭഗവാനെ പ്രേമഭക്തിപൂർവ്വം സേവിക്കുന്നതിൽ നിരന്തരം നിമഗ്നനാകണമെന്നും നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു. അവിടെ പതിവായി സ്നാനം ചെയ്തും ഭൗതിക ഭാവനകളിൽ നിന്നെല്ലാം മുക്തനായും ശ്രീ രാധാറാണിയെയും ദേവിയുടെ ദാസികളായ ഗോപികളെയും ആശ്രയിച്ച് കഴിയേണ്ടതാണ്. അങ്ങനെ ജീവിതകാലം പൂർണ്ണമായും കഴിച്ചു കൂട്ടിയാൽ ശരീരം ഉപേക്ഷിച്ച ശേഷം അയാൾക്ക് രാധാദേവിയെ സേവിക്കുന്നതിന് വേണ്ടി ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചെത്താം.
രാധാകുണ്ഠ തീരത്തിലിരുന്ന് ജീവിച്ചിരിക്കുമ്പോൾ എപ്രകാരം ഭാവന ചെയ്തിരുന്നുവോ അപ്രകാരം അയാൾക്ക് രാധാദേവിയെ സേവിക്കുകയും ചെയ്യാം. രാധാകുണ്ഠത്തിന്റെ കരയ്ക്ക് താമസവും ആ ദിവ്യ സരസിൽ പ്രതിദിന സ്നാനവും ഭഗവത് സേവനത്തിന്റെ പരമകാഷ്ഠയാണ് എന്നത്രേ ഇപ്പറഞ്ഞതിന്റെ എല്ലാം സാരം. മഹാമുനികളും മഹാഭക്തന്മാരുമായ നാരദൻ മുതലായവർക്ക് പോലും അപ്രാപ്യമായ ഒരു സൗഭാഗ്യമാണ് ഇത്. രാധാകുണ്ഠത്തിന്റെ പ്രശസ്തിക്ക് അതിരിൽ നിന്ന് അങ്ങനെ നാം മനസ്സിലാക്കുന്നു. രാധാകുണ്ഠ സേവനം കൊണ്ട് ഗോപികളുടെ ശാശ്വതമായ മാർഗനിർദ്ദേശം നേടി ശ്രീമതി രാധാറാണിയുടെ സേവകനായി തീരുന്നതിനുള്ള അവസരം ലഭ്യമാവുന്നതാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോൾ നമ്മൾ ഇവിടെ കണ്ടത് എന്താണ്? രാധാകുണ്ഠത്തിൽ സേവനം ചെയ്യുന്നത് അല്ലേ? അപ്പം എന്തുകൊണ്ട് നമ്മൾ രാധാകുണ്ഠത്തെ സേവനം ചെയ്യണം? കാരണം അത് രാധാറാണിയുടെ കുണ്ഠമാണ്. പരമോന്നത ഗോപിയാണ് രാധാറാണി. അപ്പോൾ രാധാറാണി എത്ര പരമോന്നതമാണെങ്കിൽ രാധാറാണിയുടെ കുണ്ഠമായിട്ടുള്ള രാധാകുണ്ഠവും പരമോന്നതമാണ്. ശ്രീകൃഷ്ണന് രാധാറാണി എത്ര പ്രിയപ്പെട്ടതാണോ അത്രമാത്രം ഭഗവാനും പ്രിയപ്പെട്ടതാണ് രാധാകുണ്ഠം. അപ്പോൾ വളരെ വളരെ വിരളമായി കിട്ടുന്നതാണ് രാധാകുണ്ഠത്തിൽ സേവ കിട്ടുക എന്ന് പറയുന്നത്. അപ്പോൾ ആർക്കൊക്കെയാണ് രാധാകുണ്ഠത്തിൽ സേവ ചെയ്യാൻ കഴിയുന്നത്? അത് ഭക്തി വിനോദ് ഇതിൽ പറയുന്നുണ്ട്. ഭക്തി വിനോദ് ഠാക്കൂർ പറയുന്നതും ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പറയുന്ന കാര്യങ്ങൾ. അതിൽ ഭക്തി വിനോദ് ഠാക്കൂർ പറയുന്നത് ആർക്കൊക്കെ ഭക്തിയുത സേവനത്തിൽ ഉയരാൻ താല്പര്യമുണ്ടോ അവർക്കൊക്കെ രാധാകുണ്ഠത്തിൽ സേവ ചെയ്യാം. അതുപോലെ ചൈതന്യ മഹാപ്രഭുവിൻ്റെ സംരക്ഷണത്തിലുള്ളവർക്ക് രാധാകുണ്ഠത്തിൽ സേവ ചെയ്യാം. ആരെല്ലാം തിരിച്ച് ഭഗവത് ധാമത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നോ അവർക്ക് രാധാകുണ്ഠത്തിൽ സേവ ചെയ്യാമെന്ന് പറയും. ഇനി ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ അദ്ദേഹം പറയുന്നത് ഇത് സാധാരണ ജനങ്ങൾക്കുള്ളതല്ല. നാരദൻ എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? നാരദൻ മഹാമുനികളും മഹാഭക്തനുമായ നാരദൻ മുതലായവർക്ക് പോലും, അതായത് നാരദൻ, നമ്മൾ പറഞ്ഞ 4 കുമാരന്മാര്, ധ്രുവൻ, പ്രഹ്ലാദൻ, അങ്ങനെയുള്ള ഉയർന്ന ഭക്തന്മാർക്ക് പോലും ഈ അവസരം ലഭിച്ചിട്ടില്ല. വളരെ ഭാഗ്യശാലികൾക്ക് മാത്രം കിട്ടുന്നതാണ് ഈ ഒരു അവസരം. ഇനി നമുക്ക് എങ്ങനെയാണ് രാധാകുണ്ഠത്തെ സേവ ചെയ്യാൻ സാധിക്കുന്നത്? അതാണ് ഇവിടെ രാധാകുണ്ഠത്തിൽ കുളിക്കുന്നതിനെ കുറിച്ച് രൂപഗോസ്വാമി പറയുന്നു. കഴിയുന്നത്ര തവണ നമ്മൾ കുളിക്കുക. ഭക്തി സേവനത്തിന്റെ നിർവഹണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇനമാണ് രാധാകുണ്ഠത്തിൽ കുളിക്കുക എന്നുള്ളത്. രാധാകുണ്ഠം അപൂർവമായി മാത്രമേ ലഭിക്കൂ എന്ന മുന്നറിയിപ്പും നൽകുന്നു. അപ്പൊ രാധാകുണ്ഠത്തിൽ കുളിക്കുന്നത് ഒരു സേവയാണ്. പക്ഷേ എന്താണ് കണ്ടീഷൻ? നമുക്ക് എല്ലാവർക്കും പോയി ചെന്ന് കുളിക്കാൻ പറ്റുമോ? ഇല്ല, ഗുരുവിന്റെ ഇൻസ്ട്രക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ കുളിക്കാവൂ. അല്ലാതെ നമ്മൾ പോയി കുളിച്ചാൽ അത് സേവയാകില്ല. ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പറയുന്ന പോലെ രാധാകുണ്ഠം നരകകുണ്ഠമായി മാറും. നമ്മളുടെ മനോഭാവം അത്രയും ഉയരണം. ആ മനോഭാവം അനുസരിച്ച് അതുകൊണ്ടാണ് അദ്ദേഹം സ്ട്രിക്റ്റ് ആയിട്ട് പറയുന്നത് ഇത് സാധാരണ ജനങ്ങൾക്കുള്ളതല്ല. അപ്പോൾ ഈ സേവ ചെയ്യുന്നത് സ്നാനം ചെയ്ത് സേവ ചെയ്യാം. എത്ര തവണ സ്നാനം ചെയ്യുന്നു അത്രയും ചെയ്യണമെന്ന് രൂപഗോസ്വാമി പറയുന്നു. പക്ഷേ വൈദിഭക്തി ചെയ്യുന്ന നമുക്ക് ഗുരുക്കന്മാർ പറഞ്ഞാൽ മാത്രമേ അത് അനുവാദമുള്ളൂ. പിന്നെ തീരത്ത് താമസിച്ച് രാധാകുണ്ഠത്തെ സേവ ചെയ്യാം. രാധാകുണ്ഠത്തിന്റെ തീരത്തിരുന്ന് അതും ഏറ്റവും പരമോന്നതമായ ഭക്തിയുത സേവനമാണ്. അതും എങ്ങനെയാണ്? തീരത്ത് രാധാകുണ്ഠത്തിൽ ഇപ്പോഴേ നമ്മളെല്ലാം പാക്ക് ചെയ്ത് അവിടെ പോയി താമസിച്ചാൽ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പറഞ്ഞ പോലെ നമുക്കതൊരു നരകകുണ്ഠമായി മാറും. അപ്പോൾ ഗുരുവിൻ്റെ നിർദ്ദേശം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് രാധാകുണ്ഠത്തിൽ പോയി സേവ ചെയ്യാവൂ. അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് അപരാധം ചെയ്യും. അതുകൊണ്ടാണ് അത് നരകകുണ്ഠമാകുമെന്ന് പറയുന്നത്. അപ്പം നമ്മളുടെ മനോഭാവം എപ്പോഴും ദാസാനുദാസാനുദാസഭാവത്തിൽ, ആ ഭാവത്തിലായിരിക്കണം സേവ ചെയ്യേണ്ടത്. ഭക്തിയോടും പ്രേമത്തോടും കൂടി നമ്മൾ രാധാകുണ്ഠത്തെ സേവ ചെയ്യണം. അപ്പൊ ഇങ്ങനെ സേവ ചെയ്താലുള്ള ഫലം എന്താണ്? എന്താണ് ഫലം? സേവ ചെയ്യുകയാണെങ്കിൽ. പക്ഷെ നമുക്ക് എങ്ങനെ ചെയ്യാമെന്നോ? നമുക്ക് മാനസികമായിട്ട് നമുക്ക് ചെയ്യാം. നമുക്ക് ഫിസിക്കലായിട്ട് രാധാകുണ്ഠത്തിൽ പോയി ചെയ്യാൻ സാധിക്കില്ല. നമ്മൾ അത്രയും ഉയർന്നിട്ടില്ല.
മാനസികമായിട്ട് ചെയ്യാം. നമുക്ക് രാധാറാണിയോട് പ്രാർത്ഥിക്കാം. എനിക്കിങ്ങനെ ഒരു അവസരം ആ ഭാവത്തിൽ എനിക്ക് എത്താനായിട്ടുള്ള എൻ്റെ അനർത്ഥങ്ങളൊക്കെ മാറ്റി അവിടെ എത്താനും രാധാറാണിയുടെ സേവനത്തിൽ ഏർപ്പെടാൻ സാധിക്കണേ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാൻ സാധിക്കും. അപ്പം നമ്മുടെ ആ മനോഭാവം മനസ്സിൽ നമുക്കത് ചെയ്യാം. അപ്പം അങ്ങനെ സേവ ചെയ്യുമ്പോൾ ഉള്ള ഗുണം എന്ന് പറഞ്ഞാൽ ആ സ്നാനം ചെയ്യുമ്പോൾ ഭഗവത് പ്രേമം കിട്ടും അല്ലേ? കൃഷ്ണനോടുള്ള പ്രേമം. രാധാറാണിക്ക് നമുക്ക് സേവ ചെയ്യാൻ സാധിക്കും. ഗോപിമാർക്ക് സേവനം ചെയ്യാൻ സാധിക്കും. അപ്പൊ ഗോപിമാരുടെ മേൽനോട്ടത്തിൽ നമുക്ക് സേവനം ചെയ്യാൻ സാധിക്കും. ഗോപിമാർ നമുക്ക് ഡയറക്ഷൻ തരും ആ സേവനം ചെയ്യുന്നത് എങ്ങനെ. ആ തലത്തിലേക്ക് നമുക്ക് ഉയരാൻ സാധിക്കും. അപ്പൊ അതാണ് നമ്മളുടെ ഈ ഒരു ഈ ഉപദേശാമൃതത്തിലെ ശ്ലോകങ്ങൾ. ഇവിടെ ചോദ്യം, എന്തുകൊണ്ടാണ് ഗോപികൾ എല്ലാ ഭക്തരെക്കാളും ഉയർന്നത്? എന്തുകൊണ്ടാണ്? പ്രേമഭക്തിയിലുള്ളവരിൽ ഉയർന്നത് ഗോപിമാരാണ്. എന്തുകൊണ്ടാണ്? പറഞ്ഞോളൂ. അവർക്ക് ഭഗവാനെ സന്തോഷിപ്പിക്കണമെന്ന് മാത്രമേ ആഗ്രഹമുള്ളൂ. കേവല ഭക്തി, ഭക്തി അതെ, ഒരിച്ചിൽ ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നത് കവിഞ്ഞ് മറ്റൊരാഗ്രഹവും ഗോപിമാർക്കില്ല അല്ലേ? അപ്പൊ അതാണ് ഗോപിമാരെ അത്രയും ഉയർന്നതാക്കിയത്. ഇനി വിപ്രലംബ ഭാവ സേവനം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞല്ലോ. വിരഹത്തിലുള്ള കൃഷ്ണ വിരഹത്തില് ഭഗവാനെ സേവ ചെയ്യുന്നു. ഒരിക്കൽ പോലും രാധാകുണ്ഡത്തിൽ കുളിക്കുന്നതിന്റെ ഫലം എന്താണ്? പ്രേമഭക്തി ലഭിക്കും. അത് നമ്മളെ പരിഭാഷയിലുണ്ടല്ലേ. ഒരു പുണ്യതീർത്ഥത്തിൽ ഒരു തവണയെങ്കിലും സ്നാനം ചെയ്യുന്നവന് വിശുദ്ധമായ കൃഷ്ണരൂപം ജാഗരൂകമായി തീരും. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളുടെ രൂപഗോസ്വാമി എഴുതിയ 2 ബുക്കും കഴിഞ്ഞു. എന്തോ കൃഷ്ണ മാതാജി, ആ മാതാജി അതിന്റെ രാധാകുണ്ട് ശ്യാമകുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ടല്ലോ, അത് പാടൂ ലാസ്റ്റ്. ഈ ശബ്ദത്തിൽ ഞാൻ എങ്ങനെ, നമുക്ക് ഇവിടെ നന്നായിട്ട് കീർത്തനം ചെയ്യുന്ന ഒരുപാട് ഭക്തന്മാരുണ്ടല്ലോ. ജയ രാധേ ജയ രാധേ ജയ ജയ കൃഷ്ണ ജയ വൃന്ദാവന. മനസ്സിലായി. ഞാനത് ഷെയർ ചെയ്യാം. ആരേലും പാടാമോ? എന്റെ സൗണ്ട് അടച്ചിരിക്കുന്നു. രാഘവ് പ്രഭു പാടും. ആ പ്രഭു ഉണ്ടല്ലോ, പിന്നെന്താ. പ്ലീസ് രാഘവ് പ്രഭു ലാസ്റ്റ്. രാധാകുണ്ഡം, രാധാറാണി, കൃഷ്ണ ഭഗവാനെ എല്ലാം ഒന്ന് സ്മരിക്കും. പണ്ട് മാതാജി അക്ബർ ചക്രവർത്തിന്റെ ഒരു കഥയിലില്ലേ, രാധാകുണ്ഡത്തിന്റെ ഒരു കഥയില്ലേ? പറഞ്ഞോളൂ പ്രഭു, എനിക്കത് കുറച്ചേ അറിയത്തുള്ളൂ. പറഞ്ഞു. അല്ല, അക്ബർ ചക്രവർത്തി രാധാകുണ്ഡം, അതായത് അദ്ദേഹം ഹരിദാസ് എന്നായിട്ടൊരു ഗായകന്റെ അടുക്ക തന്നെ കുറിച്ച് പാടാൻ അങ്ങനെ എന്തോ ആണ്, എനിക്ക് ഓർമ്മയില്ല അധികം. അപ്പൊ അവസാനം അക്ബർ ചക്രവർത്തി ഞാൻ എന്താണ് ചെയ്തു തരേണ്ടത്, അങ്ങനെ ചെയ്താൽ ഞാൻ അപ്പൊ നിന്നെ കൊണ്ടൊന്നും കഴിയില്ല, ഞാൻ അതിന് പ്രതിഫലം എന്ത് തരണം എന്ന് പറഞ്ഞിട്ട് അവസാനം അദ്ദേഹം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ രാധാകുണ്ഡത്തിന്റെ കൽപ്പടവുകൾ ഒന്ന് ഇളകിപ്പോയിട്ടുണ്ട്, അത് നന്നാക്കി തന്നാൽ മതി. അപ്പൊ അവിടെ പോയപ്പോ രാധാകുണ്ഡം ആ ഗുരുവിന്റെ മുന്നിൽ നിന്ന് കാണിച്ചു കൊടുത്തപ്പോ അദ്ദേഹം കണ്ടു, അത് ഈ ലോകത്തുള്ളതല്ല, അത് അമൂല്യമായ അതീന്ദ്രിയമായ രത്നക്കല്ലുകൾ കൊണ്ട്, ചിന്താമണി കല്ലുകൊണ്ട് നിർമ്മിച്ചതാണ്. ഇതെല്ലാം അത് ഈ ലോകത്ത് ഒരിക്കലും വിലമതിക്കാൻ പറ്റുന്നതെല്ലാം അദ്ദേഹത്തിന് മനസ്സിലായി. സാഷ്ടാംഗം നമസ്കരിക്കുന്നതായിട്ടുള്ള ഒരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്. അതെ അതെ, അതാണ് നമ്മളിപ്പോ ഇപ്പൊ ഈ കാണുന്ന രാധാകുണ്ഡം എന്ന് പറഞ്ഞാൽ ബാഹ്യമായിട്ടാണ്. ശരിക്കുള്ള രാധാകുണ്ഡം ചിന്താമണി കല്ലുകൾ കൊണ്ട് നിറഞ്ഞ അത്രയും അമൂല്യമായിട്ടുള്ളതാണ്. അത് പക്ഷേ നമ്മളുടെ ഈ അവബോധത്തിൽ നോക്കുമ്പോൾ കാണത്തില്ല. അവബോധത്തിൽ ഉയർന്നവർക്ക് അത് കാണാം. അതിന്റെ ദർശനം രാധാറാണി വിചാരിക്കുന്നവർക്കേ കൊടുക്കുള്ളൂ. ഹരേ കൃഷ്ണ. ഇത് നമുക്ക് ഈ 6 ഗോസ്വാമിമാരെ കാണാമല്ലോ അല്ലേ ഇവിടെ? ഇതിൽ ആരൊക്കെയാണ് ഏതൊക്കെയാണെന്നൊന്ന് പറയാമോ?
ഇതിൽ ആരാണ് സനാതന ഗോസ്വാമി, ആരാണ് രൂപ ഗോസ്വാമി? വേറൊരെണ്ണത്തിൽ മാല ഉണ്ടായിരുന്നു, ആ ഫോട്ടോ കിട്ടിയില്ല. അല്ലേ? ആ, പറഞ്ഞോളൂ. എന്താണ്? ആ, പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. ഈ ത- ആ, നടുക്ക് നിൽക്കുന്ന രണ്ടുപേർക്കാണ് മാല ഇട്ടിരുന്നത് അല്ലേ? ഹാരം ഇട്ടിരിക്കുന്ന അങ്ങനെ ഒരു ഫോട്ടോ ഇല്ലേ നമ്മള് ഗുരുപരമ്പര വെക്കുമ്പോ ഉള്ള ഫോട്ടോയില്? ആ അതുണ്ടായിരുന്നു. ആ അതില് ഹാരം ഇട്ടിരിക്കുന്ന നടുക്കുള്ള രണ്ടുപേരാണ്. അപ്പൊ ആ രണ്ടുപേരും ആരായിരിക്കും? രൂപ ഗോസ്വാമി, സനാതന ആ, ഗോസ്വാമി. രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി. അപ്പൊ ഇവിടെ നമുക്ക് ഈ 6 പേരിൽ നടുക്കുള്ളത് രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി. അപ്പൊ എന്തോ അതിൽ ഏത് രൂപ ഗോസ്വാമി, ഏത് സനാതന ഗോസ്വാമി? രാഘവ് പ്രഭു കൃഷ്ണ സ്പോട്ട്ലൈറ്റ് ചെയ്യാം പ്രഭുവിന്റെ. ഇതല്ല മാതാജി. അതിൽ ഹാരം ഉണ്ടല്ലേ? ഒരു മിനിറ്റ്, പ്രഭുവിന്റെ സ്പോട്ട്ലൈറ്റ് ചെയ്തിട്ടുണ്ട്. കാണുന്നുണ്ടോ? നമ്മൾ നോക്കുമ്പോ വലത് സൈഡിൽ നിൽക്കുന്നത് രൂപ ഗോസ്വാമി, ഇടത് സൈഡിൽ നിൽക്കുന്നത് സനാതന ഇതല്ലേ ഗോസ്വാമി. മാതാജി? കാണുന്നില്ല പ്രഭു. ഒരു മിനിറ്റ്, പ്രഭുവിനെ കാണുന്നില്ല. ഒന്നും ആ കാണുന്നില്ലല്ലോ. അതെ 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 അതെ. ഹരിപോലെ, അതെ അതെ. ഒന്ന് ഫോക്കസ് ചെയ്തോളൂ പ്രഭു. എല്ലാവർക്കും കാണാമല്ലോ അല്ലേ? കാണാം കാണാം. അതില് 1, 2, 3 മൂന്നാമത് നിൽക്കുന്നതാണ് സനാതന ഗോസ്വാമി. സനാതന ഗോസ്വാമി മൂന്നാമത് നിൽക്കുന്നത്. സനാതന ഗോസ്വാമിയുടെ ഇടത്തെ സൈഡിൽ നിൽക്കുന്നതാണ് രൂപ ഗോസ്വാമി. ഓക്കെ, രൂപ ഗോസ്വാമി ഇളയതല്ലേ? സനാതന ഗോസ്വാമി അല്ലേ മൂത്തത്? അതുകൊണ്ട് ഇളയ ആൾക്കാർ എപ്പോഴും മൂത്ത ആളുടെ ഇടത്തെ സൈഡിൽ നിൽക്കും. അപ്പം നമ്മൾ ഇടത്തുനിന്ന് 1, 2, 3 എണ്ണുകയാണെങ്കിൽ മൂന്നാമത് നിൽക്കുന്നത് സനാതന ഗോസ്വാമി. അദ്ദേഹത്തിന്റെ തൊട്ടടുത്ത് ഹാരം അണിഞ്ഞു നിൽക്കുന്നത് നമ്മുടെ ആചാര്യൻ രൂപ ഗോസ്വാമി. രൂപ ഗോസ്വാമിയുടെ അതായത് തൊട്ടടുത്ത് മാതാജി കയ്യില് മറ്റേ ഇത് വെച്ചിരിക്കുന്നതാണ് രൂപ ഗോസ്വാമി, അല്ല ആ, സനാതന ഗോസ്വാമി. സനാതന ഗോസ്വാമി കൈ ഇങ്ങനെ പൊക്കി വെച്ചിരിക്കുന്നത് സനാതന ഗോസ്വാമി. കയ്യിൽ കമണ്ടല് വെച്ചിരിക്കുന്നത് രൂപ ഗോസ്വാമി. ഇനി രൂപ ഗോസ്വാമിയുടെ തൊട്ടടുത്ത് നിൽക്കുന്നത് ആരായിരിക്കും? ജീവ ഗോസ്വാമി. ജീവ ഗോസ്വാമി. അപ്പോൾ സനാതന ഗോസ്വാമി, രൂപ ഗോസ്വാമി, ജീവ ഗോസ്വാമി. ജീവ ഗോസ്വാമിയുടെ അടുത്ത് നിൽക്കുന്നതാണ് നമ്മുടെ രഘുനാഥ ദാസ് ഗോസ്വാമിയാണ്. രഘുനാഥ ദാസ് ഗോസ്വാമി. ജീവ ഗോസ്വാമി കണ്ടോ കയ്യിൽ എഴുതാനായിട്ട്? കയ്യിൽ ഫുള്ള് എഴുത്താണല്ലേ ബുക്കൊക്കെ. ജീവ ഗോസ്വാമി. എത്രയോ ലക്ഷം കണക്കിന് ഗ്രന്ഥങ്ങൾ എഴുതുന്നുണ്ട്. ഒരു ദിവസം തന്നെ എത്ര 2 കൈ കൊണ്ട് എഴുതുന്നതാണ് പറയുന്നത്. അപ്പോൾ ജീവ ഗോസ്വാമി, അടുത്ത് നിൽക്കുന്നത് രഘുനാഥ് ദാസ് ഗോസ്വാമി. ഇനി ഏറ്റവും ഇടത്തെ സൈഡിൽ ആദ്യം നിൽക്കുന്നത്, അതായത് നമ്മൾ ഇടത്തുനിന്ന് 1, 2, 3 പറയുകയാണെങ്കിൽ ഒന്നാമത് നിൽക്കുന്നതാണ് നമ്മളുടെ ഗോപാല ഭട്ട ഗോസ്വാമി. ഗോപാല ഭട്ട ഗോസ്വാമിയുടെ അടുത്ത് നിൽക്കുന്നത്, രണ്ടാമത് നിൽക്കുന്നത് ഇനി ആരാ ഉള്ളത്? രഘുനാഥ ഭട്ട ഗോസ്വാമി. അപ്പൊ നമ്മൾ ഓർഡർ അപ്പൊ ഇടത്തുനിന്ന് 1, 2, 3 എഴുതുവാണെങ്കിൽ ആദ്യം ഗോപാല ഭട്ട ഗോസ്വാമി, രഘുനാഥ ഭട്ട ഗോസ്വാമി, സനാതൻ ഗോസ്വാമി, രൂപ ഗോസ്വാമി, ജീവ ഗോസ്വാമി, രഘുനാഥ ദാസ ഗോസ്വാമി. ഓക്കെ, ഹരി ബോൽ. ഷഡ് ഗോസ്വാമി. ജയ് ജഗന്നാഥ്. മാതാജി, കഴിഞ്ഞ ഷട്ടിലെ ഏകാദശിക്കാണ് ഉപദേശാമൃതം തുടങ്ങിയത്. ഇന്ന് ഭൈമി ഏകാദശിക്ക് ഉപദേശാമൃതം. ഹരി ബോൽ. ഏകാദശി. താങ്ക് യു പ്രഭു. പ്രഭുവിന്റെ ഓൾട്ടറിൽ എന്തായാലും നമുക്ക് ഗോസ്വാമിമാരെയും ഭഗവാനെയും എല്ലാരെയും കാണാൻ സാധിച്ചു. ഹരി ബോൽ, ഹരേ കൃഷ്ണ. പിന്നെ പ്രഭുവിന്റെ കീർത്തനം അല്ല ഭജന ഞാനിത് ഷെയർ ചെയ്യാമേ പ്രഭു. അയ്യോ ഇതല്ലല്ലോ, എവിടെ പോയി? ജയരാധ. അതിങ്ങനെ ലോഡ് ആവുന്നേ ഉള്ളൂ. പ്രഭുവിന്റെ അറിയായിരിക്കുമല്ലോ അല്ലേ കാണാതെ ചെല്ലാൻ? ജയരാധ
അതിലെ പാടും ഫുള്ളായിട്ട് പാടും. ചൊല്ലിക്കോ പ്രഭു. ഫുള്ളായിട്ട് പാടണം. ഫുള്ള് 11 ഫുള്ളായിട്ട് പാടണോ? പാടാല്ലേ? ലാസ്റ്റ് തീരുമല്ലേ? ഓക്കെ, ഞാൻ പാടിക്കോ. ബാക്കി മാതാജി പാടാം. വേറെ ആരെങ്കിലും പ്രഭുവിനെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ ആരെങ്കിലും കൂടെ പാടാമോ? കുറച്ച് ഞാൻ പാടാം. ഷെയർ ചെയ്തിട്ടുണ്ടോ? കാണുന്നുണ്ടോ? കാണുന്നില്ലേ? കാണുന്നില്ല. കാണുന്നില്ലല്ലോ. കാണുന്നില്ല. ഞാൻ ഒന്നുകൂടെ നോക്കാൻ share മതി. ഒരു ചെയ്യാം. മിനിറ്റ്. പ്രഭു ബുക്കിൽ നോക്കുന്നുണ്ടല്ലേ? വായിച്ചോളാം. വൈഷ്ണവഗീതം. അപ്പൊ നാളെ നമുക്ക് ക്ലാസ് ഇല്ല. ഇനി തിങ്കളാഴ്ച ഈശോപനിഷത്ത് സ്റ്റാർട്ട് ചെയ്യുവാണേ. നാളെ ഡിസ്കഷൻ ക്ലാസ് വെക്കാം. ഓക്കെ പ്രഭു. ഹരേ കൃഷ്ണ. രാധാ की जय. जय राधे जय कृष्ण जय वृंदावन श्री गोविंद गोपीनाथ मदन मोहन श्याम कुंड राधा कुंड गिरि गोवर्धन कालिंदी यमुना जया जय महावान केशी घट वंशी वट द्वादश कानना जहाँ सब लीला श्रीनंद श्रीनंद यशोदा जय जय गोपगणा श्रीदामादि जय जय धेनुवत्सगण जय वृषभानु जय कीर्तिदास सुंदरी जय पौर्णमासी जय अबीर नागरी जय जय गोपीश्वरा वृंदावन माज जय जय कृष्ण सगा बड़ु द्विज राज जय राम घटा जय रोहिणी नंदना जय जय वृंदावन वासी जग जय द्विज पत्नी जय नागकन्या गणा भक्ति दे जहारा पालो गोविंद चरण श्रीरास मंडला जय जय राधा श्यामा जय जय रासा लीला सर्वमनोरमा जय जय उज्ज्वल रसा सर्वरास सारा परगिया भावे जहा प्रचदे प्रचार श्री जाग्नवा पाद पद्मा पुरिया स्मरणा दीन कृष्ण दास करे नाम संकीर्तना जय राधे जय कृष्ण जय वृंदावन श्री गोविंद गोपीनाथ मदन मोहन हरे कृष्ण जय हरि बोल. ഹരി ഹരി ബോൾ ഹരി. हरे कृष्ण ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭു. ഫീലോടുകൂടി പ്രഭു അത് പാടിയത് കൊണ്ട് വളരെ നന്നായിട്ടുണ്ട് പ്രഭു. ഹരേ കൃഷ്ണ.
ആം, അപ്പൊ നമുക്ക് ക്ലാസ് ചുരുക്കാന്നോ? ആ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഒരു ഡൗട്ട് ചോദിക്കണേ എനിക്ക്. ആ മാതാജി ചോദിച്ചോ. മാതാജി നമ്മൾ എക്സാമിന് ശ്ലോകം പറയില്ലേ, അപ്പോഴേ ആ ആ ഇതിന്റെ മീനിങ് പറയാനായിട്ട് ഈ അന്വയവും അർത്ഥവും ആണോ പറയേണ്ടത്, അത് പരിഭാഷയാണോ